ഗണപതയേ നമഃ. ഓം നമോ നാരായണായ. അധ്യാത്മരാമായണം ബാലകാണ്ഡം കൗസല്യാസ്തുതി വരെയാണ് നമ്മൾ പ്രതിപാദിച്ചത്. രാമലക്ഷ്മണന്മാരുടെ ബാല്യവും കൗമാരവും, വസിഷ്ഠമുനിയുടെ സാന്നിധ്യത്തിൽ ഉപനയനം, സ്മൃതികൾ ഉപസ്മൃതികൾ പഠിച്ചു, അസ്ത്രവിദ്യ ശസ്ത്രവിദ്യ ഇവ അഭ്യസിച്ചു, ധർമ്മശാസ്ത്രാദി പുരാണ ഇതിഹാസങ്ങൾ കേട്ടു. വിശ്വാമിത്രൻ്റെ യാഗരക്ഷ, രാക്ഷസന്മാരുടെ ശല്യം മൂലം യാഗങ്ങൾ മുടങ്ങുന്നതായി വിശ്വാമിത്ര മഹർഷി അയോധ്യയിലെ ദശരഥ മഹാരാജാവിനെ അറിയിക്കുകയും രാമലക്ഷ്മണന്മാർ മഹർഷിയുടെ ഒപ്പം പോയി താടക എന്ന രാക്ഷസിയെയും സുബാഹു എന്ന രാക്ഷസനെയും വധിക്കുകയും ചെയ്തു. ബലയും പുനരതിബലയും 2 മന്ത്രങ്ങൾ വിശ്വാമിത്രൻ ചൊല്ലി പഠിപ്പിച്ചു. ദാഹവും വിശപ്പും അറിയാതിരിക്കാനുള്ള മന്ത്രങ്ങളാണ് അവ. ഗൗതമമുനി ഗംഗാതീരത്ത് തപസ് ചെയ്യുന്ന കാലത്ത് ബ്രഹ്മാവ് തൻ്റെ പുത്രിയായ അഹല്യയെ അദ്ദേഹത്തിന് പത്നിയായി കൊടുത്തു. അങ്ങനെ പർണശാലയിൽ സന്തോഷത്തോടെ വസിക്കുന്ന കാലത്ത് ദേവേന്ദ്രന് ലോകൈക സുന്ദരിയായ അഹല്യയെ സ്വന്തമാക്കണമെന്ന് മോഹം തോന്നി. ഗൗതമമുനി സന്ധ്യാവന്ദനത്തിന് പോയ തക്കം നോക്കി ഗൗതമമുനിയുടെ വേഷത്തിലെത്തിയ ദേവേന്ദ്രൻ അഹല്യയെ പ്രാപിച്ചു. ഈ കഥകളെല്ലാം വിശ്വാമിത്ര മഹർഷി ശ്രീരാമനെ പറഞ്ഞ് അറിയിക്കുകയാണ്. അങ്ങനെ ഗൗതമമുനി അഹല്യയെ ശപിക്കുകയും ശിലയായി മാറിയ അഹല്യയെ രാമൻ്റെ പാദസ്പർശമേൽക്കുന്നതുവരെ ധ്യാനിച്ചു കഴിയാനുള്ള ശാപമോക്ഷം അതോടെ ലഭിക്കുകയാണ് ഉണ്ടായത്. അഹല്യ ശ്രീരാമനെ സ്തുതിച്ചുകൊണ്ട് അഹല്യ സ്തുതിയാണ് അടുത്തത്. സീതാ സ്വയംവരം. ഗംഗയും കടന്ന് മിഥിലാപുരം പ്രവേശിച്ച് ത്രയംബകം വില്ലൊടിച്ച് സാക്ഷാൽ ലക്ഷ്മി ദേവിയായ സീതാദേവിയെ സ്വയംവരം കഴിച്ച് ദശരഥ മഹാരാജാവിനെയും പരിവാരങ്ങളെയും ജനകൻ ദൂതരെ വിട്ട് വിവരമറിയിക്കുന്നു. അവരെ വരുത്തി ജനകൻ്റെ മറ്റ് മക്കളായ ശ്രുതകീർത്തി, ഊർമിള, മാണ്ഡവി എന്നീ 3 പുത്രിമാരെയും യഥാക്രമം ഭരതൻ, ലക്ഷ്മണൻ, ശത്രുഘ്നൻ എന്നിവർക്ക് കന്യാദാനം ചെയ്യുകയും ചെയ്തു. ഇനി ഭാർഗവ ഗർവ ശമനമാണ്. യാത്രാമധ്യേ പരശുരാമൻ ക്രുദ്ധനായി മാർഗതടസ്സം സൃഷ്ടിച്ചു. ദശരഥ മഹാരാജാവ് താണു വീണ് കേണ ഭക്ഷിച്ചെങ്കിലും ചെവിക്കൊള്ളാതെ യുദ്ധത്തിന് വെല്ലുവിളിച്ചു. ശൈവചാപം കുലച്ച ക്ഷത്രിയൻ വൈഷ്ണവചാപം പ്രയോഗിച്ച് യുദ്ധം ചെയ്യുവാനാണ് ആവശ്യപ്പെട്ടത്. ശ്രീരാമൻ വൈഷ്ണവചാപമെടുത്ത ഉടനെ 7 ലോകങ്ങളും നിറഞ്ഞൊരു തേജസ് കാണായി. സാക്ഷാൽ മഹാവിഷ്ണുവിൻ്റെ രൂപം കണ്ട് ഭാർഗവൻ സ്തുതി പാടാൻ തുടങ്ങി. രാമ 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 പാഹി മാം, രാമപാദം ശരണേ മുകുന്ദ